ഇന്ന് എന്ത് കണ്ടന്റ് ചെയ്യണമെന്നും പറഞ്ഞിരുന്നപ്പോഴാണ് യൂട്യൂബ് എനിക്കൊരു പെട്ടി അയച്ചു തരുന്നത്. അൺബോക്സിംഗ് ദ പെട്ടി. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. സോ എനിക്ക് യൂട്യൂബ് അയച്ചു തന്നൊരു പെട്ടിയാണിത്. കഴിഞ്ഞ ദിവസമാണ് കിട്ടിയത്. സോ നമുക്കതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. എപ്പോഴാ? ഇപ്പോഴോ? ആയിക്കോട്ടെ. ഇതാണ് പ്ലേ ബട്ടൺ. ഇത് പ്ലേ ബട്ടൺ ആയിട്ട് തോന്നുന്നില്ലല്ലോ. ഇവിടെ ഒരു ലോഗോ വേണ്ട. പ്ലേ ബട്ടൺ കരിഞ്ഞു പോയോ? ഇപ്പൊ ഇതിരിക്കട്ടെ, ബാക്കി 50 അടുത്ത ബുധനാഴ്ച. We got the real play button. Yes. ശരിക്കുള്ള പ്ലേ ബട്ടൺ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരെണ്ണമാണെന്ന് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ഇതൊക്കെ താഴെ വീണ് ഇതവിടെ മാറ്റി വെച്ചൊക്കെ ഇപ്പം നോക്കണ്ട. നമുക്ക് ആദ്യം സംഭവങ്ങൾ നോക്കാം. ഇങ്ങനെ ഒരു പേപ്പർ കിട്ടിയിട്ടുണ്ട്, കാണാവോ? റെക്കഗ്നൈസ് യുവർ ടീം. പിന്നെ അവർ നമുക്കൊരു കത്തും തന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഭാസ്കരനെ കണ്ടാ കിട്ടൂന്ന്. ഐശ്വര്യമായിട്ട് വായിച്ചേ. വായിക്കാനൊന്നുമില്ല, ഇത് മിസ്സയാ. ഇത് ടിക്കറ്റ് മിസ് ചെയ്യുന്നല്ല. ഇത് മറ്റേ 1,00,000 ഫോളോവേഴ്സ് അതിൻ്റെ നോട്ടീസാണ്. സിയുടെ ഒരു ഒപ്പൊക്കെ ഉണ്ട്. കൊള്ളാം, ഉണ്ട്. You have done just something that very few YouTube creators accomplish. You had an astonishing. കൂടുതലൊന്നും പറയാനില്ല. അതുകൊണ്ട് അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും